സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ടാണ്. വയനാട് ബാണാസുര സാഗർ അണക്കെട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി ഡാമിന്റെ ആദ്യ ഷട്ടർ ഏതാനും നിമിഷങ്ങൾക്കകം തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ വഴി കൂടുതൽ ജലം പുറത്തേക്ക് ഒഴുകിയിരിക്കുന്നതിനാൽ ഇടുക്കി ഡാമിന്റെ ആദ്യ ഷട്ടർ ഏതാനും നിമിഷങ്ങൾക്കകം തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വർഷങ്ങൾക്ക് ശേഷമാണ് ഇടുക്കി ഡാം ഇന്ന് തുറക്കാൻ പോകുന്നത്. ഇടുക്കി ഡാമിന്റെ ആദ്യ ഷട്ടർ ഏതാനും നിമിഷങ്ങൾക്കകം തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2015 പ്രായം വരെയാണ്